ഹലോ ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ഈ വേൾഡ്. ഇന്ന് നമുക്കൊരു അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റം ആട്ടോ. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണമെന്ന് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടി ഞാൻ ഇവിടുത്തെ 1 kg ഐസിങ് ഷുഗർ എടുക്കുന്നുണ്ട് കേട്ടോ. 1 kg ഐസിങ് ഷുഗർ എടുക്കുന്നുണ്ട്. നിങ്ങൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ അതിൻ്റെ പകുതിയൊക്കെ കുറച്ചൊക്കെ എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ 1 kg എടുക്കുന്നുണ്ട് കേട്ടോ. ഈ 1 kg നമുക്കൊരു 17 മുട്ട വേണം. 17 മുട്ടയാണ് നമ്മൾ ഈ ഒരു സ്പാനിഷ് ഡിലൈറ്റ് നടൻ്റെ പേര്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു 17 മുട്ട എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഈ ഓരോ മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോഴും നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്യണേ. ബീറ്റ് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ബീറ്റ് ചെയ്തെടുക്കാം. അതിനിടയിൽ കൂടെ നമ്മൾ വീണ്ടും ഓരോ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് അങ്ങനെ ബീറ്റ് ചെയ്ത് നമുക്കിത് മൊത്തം 17 മുട്ടയും നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഒപ്പം നമ്മൾ ബീറ്റ് ചെയ്യാൻ ചെയ്യണം കേട്ടോ. ഇതൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പറ്റുന്നവരൊക്കെ ഇന്ന് ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ ബാക്കിയുള്ളതും നമുക്ക് ഇങ്ങനെ മുട്ട ഒട്ടി പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് ബീറ്റ് ചെയ്യാം. അപ്പോൾ അത് ഏകദേശം ഇതാ നമ്മുടെ ഇവിടെ ബീറ്റ് ചെയ്ത് ഇവിടെ റെഡി ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഈ ഒരു പരുവത്തിലാക്കി വെക്കാം. ഇനി നമുക്ക് 1 kg ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ കേക്കാണ് വേണ്ടത്. അത് പൊടിച്ചെടുത്തത് ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവേ. അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു 30 g ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് ജാം, ഒരു 10-20 g ജാം ഇട്ട് കൊടുക്കുക. ഇനി ഞാൻ അതിനകത്തോട്ട് ഒരു 60 g മറ്റേ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒരു 60 g, പിന്നെ ഒരു മിൽക്ക് മേഡ് ഒരു 20 g, ഇത്രയും ഗ്രാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് ഞാൻ നല്ല ഒരു ടേസ്റ്റ് കുറച്ചുകൂടെ മുന്നോട്ട് നിൽക്കാൻ വേണ്ടി കുറച്ച് ചെറിയും കുറച്ച് കാഷ്യൂ നട്ട്സും ഇങ്ങനെ നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഈ ഒരു പരുവത്തിൽ. നിങ്ങൾക്ക് എത്രത്തോളം ടേസ്റ്റ് കൂട്ടണം അത്രത്തോളം നിങ്ങൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇത്രയൊക്കെ കൊടുത്തിട്ട് വീണ്ടും ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുവാണേ. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആകാം. നമ്മുടെ ആ നെയ്യും മിൽക്ക് മേഡും ഒക്കെ ഒന്ന് മിക്സ് ആകാൻ വേണ്ടി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞല്ലോ മറ്റേ കാഷ്യൂനട്ട്സും ഒക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് കൂട്ടാം. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടും. കടിക്കുമ്പോഴൊക്കെ കുറച്ചുകൂടെ ഒന്ന് കടിച്ചെടുക്കാനൊക്കെ ടേസ്റ്റ് കിട്ടും. ഇത് നമ്മൾ മിക്സ് ആക്കിയതിന് ശേഷം ഞാൻ ആ 1 kg പൊടിച്ച് വെച്ചേക്കുന്ന കേക്കില്ലേ അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇട്ട് കൊടുത്തിട്ട് ഇതും നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒന്നിച്ചിട്ട് കൊടുക്കണ്ട, നിങ്ങൾ കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഞാനത് ഒന്നിച്ചിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നന്നാക്കി നിങ്ങൾക്ക് ഒറ്റയടിച്ചിട്ട് കൊടുത്താലും മതി. ഇനി നമുക്കിത് കൈകൊണ്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ സൈഡിലൊക്കെ ഒന്ന് കിടക്കുന്ന ക്രീമുകളും ഒക്കെ കൂടെ ഒക്കെ ആയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. എന്തെങ്കിലും പൊടി ഉടയാത്തതോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഒന്ന് നന്നായിട്ട് ആ സൈഡിലുള്ളതൊക്കെ ഒന്ന് കിട്ടാൻ വേണ്ടി ആ രീതിക്ക് നന്നായിട്ട് ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുവാണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ബീറ്റ് ചെയ്ത് ഇതുപോലൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കേക്കും ഐസിങ് ഷുഗറും നെയ്യും മിൽക്ക് മേഡും ഒക്കെ ഇതിനകത്ത് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ ഇതുപോലൊക്കെ ഇത് നമുക്ക് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ട്രെയിലോട്ട് നമുക്ക് ഇനി ഇത് വേവിക്കാൻ വെക്കണം, ബേക്ക് ചെയ്യാൻ വെക്കണം. ഇനി ആ ട്രെയിലോട്ട് നമുക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് നല്ല നിരത്തി ഒരു കേക്ക് അങ്ങനെ ഇരിക്കണം അതേ പരുവത്തിൽ നമുക്കിത് കൊണ്ടുവയ്ക്കാം. ഇനി നമ്മളിത് ഓവനിൽ വെച്ച് വേവിച്ചെടുക്കാൻ പോകണം കേട്ടോ. ഇതൊരു 30 മിനിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. 120 °C 30 മിനിറ്റ്. അപ്പോൾ ഇതാ കേക്ക് റെഡിയായി വന്നു കേട്ടോ. ഞാൻ ആ കേക്ക് എടുത്തിട്ട് വന്നതാണേ. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് ജാം ഒഴിച്ചു കൊടുക്കാം. ജാം ഇട്ടിട്ട് നമുക്ക് ആ കേക്കിൻ്റെ പുറത്തൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാമേ. എനിക്ക് ഞാൻ തന്നെത്താനെ വീട് ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ പുറത്തോട്ട് ഒരു ഭംഗിക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെയിലുള്ളതൊക്കെ, അതായത് കാഷ്യൂനട്ട്സോ ചെറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ ഉള്ള കാഷ്യൂനട്ട്സ് ഇതുപോലെ പൊടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. കണ്ടോ, ചൂടാറിയിട്ട് വേണം കേട്ടോ ഇതൊക്കെ ചെയ്യാൻ. കേക്ക് ഒന്ന് ചൂടാറിയതിന് ശേഷമാണ് നമ്മൾ ജാമൊക്കെ പറ്റി കൊടുക്കുന്നത്. ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം എന്നിട്ട് നമ്മൾ ഈ നട്ട്സ് ഒന്ന് പറ്റി കൊടുക്കുക. പിന്നെ ആ സൈഡൊക്കെ നിങ്ങൾക്ക് ഒരു ഭംഗി വേണമെങ്കിൽ സൈഡൊക്കെ വെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. നമ്മൾ വീട്ടിലൊക്കെ കഴിക്കാനപ്പോൾ സൈഡൊന്നും കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ചെറിയ പീസാക്കി മുറിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ പിള്ളേർക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്ത് നോക്കാം. അവർ പറയട്ടെ എങ്ങനെ അഭിപ്രായം എന്ന് വെച്ചാൽ. ഞാൻ അവർ കൊണ്ട് കൊടുക്കട്ടെ. കേക്ക് അപ്പൊ കേക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തിട്ട് പോണേ. അപ്പൊ താങ്ക് യു.